മറ്റൊരു കട്ട സ്നോയുള്ളൊരു ദിവസം. മറ്റൊരു ദിവസമല്ല, കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ് എൻ്റെ പിറ്റേ ദിവസമായത്. അന്ന് രാവിലെ പെയ്തു തുടങ്ങിയ സ്നോ പെയ്ത് ഈ കഴിഞ്ഞ 10 വർഷത്തിൻ്റെ ഇടയിൽ പെയ്ത ഏറ്റവും വലിയ സ്റ്റോമായി മാറി. സ്നോ സ്റ്റോം വാണിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, വാണിംഗ് എല്ലാം പക്കയായിരുന്നു. കണ്ട കട്ടയായിട്ട് കണ്ട് സ്നോ ഇങ്ങനെ വലിച്ച് വണ്ടിയുടെ മുകളിൽ നിന്ന് താഴെ ഇടുക. അതിൻ്റെ ചുറ്റുമുള്ള സ്നോയൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് വണ്ടി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ. ഇവിടെ സിറ്റി മുഴുവൻ എല്ലായിടത്തും വണ്ടി ഇതുപോലെ സ്നോയിൽ മൂടിക്കിടക്കുകയാണ്. സാധാരണ ഇതിൽ നമുക്ക് ഇത്രയും സ്നോ ഉണ്ടാവാറില്ല. നല്ല തണുപ്പുള്ള സ്ഥലമാണ് നമ്മുടെ സസ്കച്ചുവൻ എന്ന് പറയുമ്പോൾ. നല്ല തണുപ്പുള്ള സ്ഥലമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സ്നോ ഇത്രയും അങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്പോൾ സ്നോ ഇതുപോലെ ഇവിടുന്ന് മാറ്റിയില്ല, ഇവിടെ കിടന്ന് കട്ടയായി കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ മണിക്കൂറുകളായുള്ളൂ ഇപ്പോൾ സ്നോ പെയ്തിട്ട്. അതുകൊണ്ട് നമുക്ക് നല്ല സുഖമായിട്ട് ലൈറ്റ് വെയിറ്റ് ആയി സ്നോ നമുക്ക് മാറ്റാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് സ്നോ പെയ്ത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അതങ്ങ് റിമൂവ് ചെയ്യുക, ഡ്രൈവേ ഒക്കെ ക്ലീൻ ചെയ്തിടുക. ഇന്ന് കാലത്ത് എല്ലാവരും കാലത്ത് ഇതായിരിക്കും പരിപാടി. ഈ സ്നോ മൂവ് ചെയ്യുക, അത് കഴിഞ്ഞ് വണ്ടി പുറത്തേക്ക് ഇറക്കിയിടുക. മാറ്റാതെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഇതൊരു ബുദ്ധിമുട്ട് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കാനഡയിൽ ജീവിക്കുമ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈ സ്നോ റിമൂവ് ചെയ്യലും ഇതൊക്കെ വിൻ്ററിൽ ഇതൊക്കെ മിക്ക ദിവസവും സ്നോ ഉള്ള ദിവസം എല്ലാം ചെയ്യുന്നതാണ്. അതെ, അതിൻ്റെ ചുറ്റും ട്രാവലും കൊണ്ട് സ്നോ മാറ്റിയിട്ട് വേണം വണ്ടി അവിടെ നിറക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഈ സ്നോ മാറ്റാതെ വണ്ടി പുറത്തെടുക്കാൻ നോക്കിയാൽ അവിടെ ചുമ്മാ ടയർ കിടന്ന് അവിടെ കിടന്ന് കറങ്ങത്തേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യം ഈ സ്നോ എല്ലാം മാറ്റണം, എന്നിട്ട് വേണം വണ്ടി എടുക്കാൻ. ഞാൻ വണ്ടി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടിയുടെ ഹീറ്റർ വർക്ക് ചെയ്ത് വണ്ടിയുടെ അകമൊക്കെ നല്ല ചൂടായിരിക്കുമായിരിക്കും. ആ വിൻഡോ എല്ലാം ഉള്ള ഐസെല്ലാം മെൽറ്റായിക്കോളും. അന്ന് എന്ത് കട്ടയ്ക്കാണ് സ്നോ എടുക്കുന്നത് നോക്കി, നല്ല പൊക്കത്തിലാണ് കിടക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ നിന്ന് സൈഡിലേക്ക് വകഞ്ഞ് മാറ്റിയിടുക എന്നല്ലാതെ ഇത് ചുവന്നുണ്ടായി കളയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് സൈഡിലേക്ക് തൽക്കാലം മാറ്റി വയ്ക്കുക, എന്നിട്ട് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകാം. അങ്ങനെ സ്നോ എല്ലാം മാറ്റി കഴിഞ്ഞ് നമ്മൾ വണ്ടി പുറത്തേക്ക് ഇറക്കി. അപ്പോൾ റോഡ് ഏതാ സൈഡ് വാക്ക് ഏതാണെന്ന് അറിയാൻ പാടില്ലാത്ത രീതിയിലാണ് സ്നോ എടുക്കുന്നത്. നല്ല കട്ട മഞ്ഞാന്ന് പറഞ്ഞില്ലായിരുന്നോ? നാണ്ടെ കണ്ടോ, ഈ സിറ്റി മുഴുവൻ വണ്ടികൾ ഇതുപോലെ സ്നോയിൽ മൂടിക്കിടക്കുക. ആൾക്കാരൊക്കെ എഴുന്നേറ്റ് വന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വഴി ഉണ്ടാക്കി മഞ്ഞ് മാറ്റി പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം വണ്ടിയൊക്കെ എടുത്ത് മാറ്റാൻ. കാലത്തെ ജോലിക്ക് പോകാൻ ഉള്ളവരെല്ലാം പെട്ടുപോയി. ഇന്നാണെങ്കിൽ ടാക്സി സർവീസും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി സ്റ്റക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ തള്ളി മാറ്റിയായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മൊത്തത്തിൽ നല്ല ആക്റ്റീവായിട്ടുള്ള ദിവസമായിരുന്നു എൻ്റെ. അപ്പോൾ ഈ ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ തരിക. ഇതുപോലെ ചെറിയ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം യൂട്യൂബിലൂടെ. ഓക്കെ, താങ്ക് യു സോ മച്ച്. ബൈ.